മാർത്ത് മറിയത്തിൻ്റെ ശൂനായ വേർപാട് തിരുനാളിൻ്റെ മുന്നോടിയായിട്ട് മാർ നർസായി പള്ളി നടത്തറ യൂത്ത് അസോസിയേഷനും അതേപോലെ തന്നെ വിമൻസ് യൂത്ത് അസോസിയേഷനെയും ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഓൺലൈൻ കൺവെൻഷനിൽ ഭാഗമാകുവാൻ കഴിഞ്ഞതിൽ ദൈവത്തിന് ആദ്യം തന്നെ നന്ദി പറയട്ടെ. നിങ്ങളെല്ലാവരെയും കാണുവാനായിട്ട് സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ കൊറോണ കാലം ആരംഭിച്ചത് മുതൽ നമുക്ക് പള്ളികളില്ല, ഭവനങ്ങളിലാണ് ഓരോരുത്തരുടെയും പള്ളികളായിട്ട് മാറുന്ന ഒരു അവസ്ഥ കാണുവാനായിട്ട് സാധിച്ചു. അത് നിങ്ങളുടെ ഇടവകയിലും ഈ ഒരു കൺവെൻഷനിലൂടെ ഓരോ ഭവനങ്ങളും ഓരോ പള്ളികളായിട്ട് മാറുവാനായിട്ട് കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. 7 ദിവസമായിട്ട് നിങ്ങൾ പരിശുദ്ധ കന്യക മറിയത്തിനെ കുറിച്ചിട്ടുള്ള കുറെ കാര്യങ്ങൾ കേട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ഞാന് ഇന്നലെ ഞാൻ അച്ഛനോട് ചോദിച്ചു, ഇതുവരെ 7 ദിവസം എന്താണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എനിക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടാനായിട്ട്, അപ്പോ ഒരു വിധത്തിലെ കന്യാകുമറിയത്തിനെ കുറിച്ച് പറയേണ്ട കാര്യങ്ങളൊക്കെ തന്നെ 7 ദിവസങ്ങളായിട്ട് അച്ഛന്മാർ നിങ്ങളായിട്ട് പങ്കുവെച്ചിരുന്നു. അപ്പൊ ഞാന് അതിലെ ഇൻട്രോ മാത്രം ഞാൻ ചെറിയ ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു ഇൻട്രോ തരാന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ ശരിക്കുള്ള ടോപ്പിക്കിലേക്ക് കടക്കാം. ഇൻട്രോ എന്ന് പറയുമ്പോൾ നമ്മൾ പരിശുദ്ധ കന്യക മറിയത്തിനെ കുറിച്ച് ബൈബിളിൽ നോക്കുന്ന ആ ഒരു സന്ദർഭങ്ങളിൽ നോക്കുമ്പോൾ നമുക്ക് ഈശോവിൻ്റെ ജനനത്തിന് മുമ്പും ഈശോവിൻ്റെ മരണത്തിൻ്റെ ആ സമയത്തും മാത്രമേ നമുക്ക് പരിശുദ്ധ കന്യക മറിയത്തിനെ കൂടുതലായിട്ട് അടുത്ത് അറിയുന്ന സാഹചര്യങ്ങൾ കാണുവാനായിട്ട് ഉള്ളത്. ആ ഭാഗങ്ങൾ മാത്രം കന്യക മറിയത്തിൻ്റെ വന്നു പോകുന്നു എന്നുള്ള മാതിരിയുള്ള കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുള്ളൂ. പക്ഷേ പരിശുദ്ധ ഖുറാനിൽ നോക്കുകയാണെങ്കിൽ വിശുദ്ധ കന്യക മറിയത്തിനെ കുറിച്ചിട്ട് നമ്മുടെ ബൈബിളിൽ എഴുതിയതിനേക്കാളും കൂടുതലായിട്ട് കാര്യങ്ങൾ കാണുവാനായിട്ട് സാധിക്കുന്നു. ഞാനായിരിക്കുന്ന പ്രദേശം മിഡിൽ ഈസ്റ്റിലെ പൊതുവെ ഇസ്ലാം രാജ്യമാണ്. ഇവിടുത്തെ അവരുടെ പരിശുദ്ധ ഗ്രന്ഥമാണ് ഖുറാൻ. അതിൽ നമ്മുടെ മറിയത്തിനെ കുറിച്ചിട്ട് ബൈബിളിൽ എഴുതിനേക്കാളും കൂടുതലായിട്ട് എഴുതിയിട്ടുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ ക്രിസ്ത്യാനികളായിട്ടുള്ള നമുക്ക് കൂടുതലായിട്ടുള്ള സന്തോഷമാണ്. ബൈബിളിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ കന്യക മറിയത്തിന്റെ ജനനം മുതലേ അതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളൊന്നും ആലോചിക്കുക, നമുക്ക് ബൈബിളിൽ കാണുമ്പോൾ നമുക്ക് കന്യാമറിയത്തിന് ഒരു ദിവസം വന്നിട്ട് ഗബ്രിയേൽ മാലാഖ വന്ന ആ സ്ഥലം മുതൽ തുടങ്ങാണ്ട് കന്യാമറിയത്തിന്റെ ജനനം മുതലുള്ള ഭാഗങ്ങളാണ് പരിശുദ്ധ ഖുറാനിൽ കാണുവാനായിട്ട് സാധിക്കുക. അതായത് ബാല്യം, കൗമാരം, കല്യാണം എല്ലാം തന്നെ ആ ജീവിതം മുഴുവനായിട്ട് കാണിക്കുവാനായിട്ട് പരിശുദ്ധ ഖുറാൻ ശ്രമിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. പൊതുവെ ഇസ്ലാം മതസ്ഥരെ പരിശുദ്ധ മറിയത്തിനെ, മറിയം തന്നെയാണ് അവരും പറയുന്നത്, മറിയത്തിനെ 3 ഗുണവിഭാഗങ്ങളിലായിട്ടാണ് പെടുത്തിയിട്ടുള്ളത്. ആദ്യത്തേത് തിരഞ്ഞെടുക്കപ്പെട്ട അല്ലെങ്കിൽ ചോസൺ വൺ എന്ന് പറയും, പരിശുദ്ധമാക്കപ്പെട്ട ദ പ്യൂരിഫൈഡ് വൺ എന്ന് പറയും, അതേപോലെ തന്നെ സത്യസന്ധതയുള്ളവൾ എന്നും ദ ട്രൂത്ത്ഫുൾ വൺ. അങ്ങനെ 3 ഗണത്തിലായിട്ട് ഇസ്ലാം മതം പരിശുദ്ധ കന്യാമറിയത്തിനെ അതിൻ്റെ എല്ലാ വിശുദ്ധയോടും കൂടിയിട്ട് ബഹുമാനിച്ചു പോകുന്നതെന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. ഖുറാനിലെ 3-ാമത്തെ അധ്യായത്തിലെ കന്യാമറിയത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നു. അതേപോലെ തന്നെ 19-ാം അധ്യായം സൂറ 19 എന്ന് പറയുന്ന ഒരു ഫുൾ അധ്യായം പരിശുദ്ധ കന്യാമറിയത്തിനെ കുറിച്ച് തന്നെയുള്ള കാര്യങ്ങൾ മാത്രമാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. അവരുടെ വിശ്വാസം അനുസരിച്ചിട്ട് ആകെ ലോകത്തിലെ, അതായത് മനുഷ്യനായിട്ട് ജനിക്കപ്പെട്ടിട്ടുള്ള ആകെ 2 പേരാണ് സാത്താനാൽ പരീക്ഷിക്കപ്പെടാത്തത്. അത് 1 കന്യാമറിയവും 2 യേശു ക്രിസ്തുവുമാണ് എന്നാണ് അവർ വിശ്വസിച്ചു പോകുന്നത്. അപ്പോൾ സാത്താനാൽ പരീക്ഷിക്കപ്പെടാത്ത 2 മനുഷ്യരാണ് അവരുടെ പുസ്തകത്തിലുള്ളത്. അത് 1 കന്യാമറിയവും അതേപോലെ തന്നെ 2 യേശു ക്രിസ്തുവും.
ഇതൊക്കെ നിങ്ങൾക്ക് പുതിയൊരു അറിവാണോ എന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ ഇൻട്രോ ഒരു നമുക്ക് തീരെ പരിചിതമില്ലാത്തൊരു ഒരു വിഷയത്തെ കുറിച്ച് ഇൻട്രോ കൊടുക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പൊതുവെ ഇസ്ലാം, ഞാൻ പറഞ്ഞുവല്ലോ, കന്യാമറിയത്തിന് കൊടുക്കുന്ന ആ ഒരു ആദരവ് വളരെ വലിയതാണ് എന്ന്. ആ ഒരു ആദരവിന്റെ ഒരു ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവരുടെ ഏതെങ്കിലും ഒരു പള്ളിയിൽ നോക്കുകയാണെങ്കിൽ പൊതുവെ അവരുടെ പള്ളികളെല്ലാം തന്നെ പേരുകൾ എല്ലാം അവരുടെ പ്രവാചകന്മാരുടെ പേരിലുള്ള പള്ളികളായിരിക്കും. പക്ഷേ ഒരു പള്ളി അവർ മറിയത്തിന്റെ പേരിൽ നാമകരണം ചെയ്തു. അത് ഞങ്ങൾ ഇവിടെ താമസിക്കുന്ന UAE അബുദാബിയിൽ ഒരു പള്ളി മറിയം ഉം ഇസ മസ്ജിദ് എന്നാണ് പറയുന്നത്. അതായത് മേരി മദർ ഓഫ് ജീസസ് മോസ്ക് എന്നാണ്. അപ്പോൾ മറിയത്തിന് എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആണ് ഇസ്ലാം മതം കൊടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഇനി ഞാൻ എന്റെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഇത് ചെറിയൊരു ഇൻട്രോ ആണ്, നിങ്ങൾക്ക് പൊതുവെ അറിയാത്ത ഒരു കാര്യമായതുകൊണ്ട് ഞാൻ ഒരു ചെറിയ ഇൻട്രോ തരാമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. പരിശുദ്ധ കന്യാമറിയത്തിനെ കുറിച്ചിട്ട് നമ്മൾ വേദപുസ്തകം നോക്കുകയാണെങ്കിൽ, ഞാൻ ആദ്യമേ പറഞ്ഞുവല്ലോ, ഈശോന്റെ ജനനവും മരണത്തിന്റെ സമയത്താണ് ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നത്. പല സ്വഭാവ സവിശേഷതകൾ നമുക്ക് പരിശുദ്ധ കന്യാമറിയത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നു. അതൊക്കെ നമ്മുടെ ജീവിതങ്ങൾ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളിച്ചിട്ട് ഈശോവുമായിട്ടുള്ള ഒരു ബന്ധം അതിൽ കൂടെ എങ്ങനെ സാധ്യമാകുന്നു എന്ന് മൂന്ന് വിഷയം എടുത്തിട്ട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തേത് ലൂക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം 36 വാക്യം. ലൂക്കോസിന്റെ സുവിശേഷം 36 വാക്യം, 38 വാക്യം. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. ഒരു സന്ദർഭം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഗബ്രിയേൽ മാലാക്ക വിവാഹം നിശ്ചയിക്കപ്പെട്ട മറിയത്തിന്റെ അടുത്ത് വന്നിട്ട് ദൈവം അവൾക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ള സദ്വർത്തമാനം അറിയിച്ചപ്പോൾ സന്തോഷപൂർവം അത് സ്വീകരിക്കുകയും അനുസരണത്തോടെ അത് ഏറ്റുവാങ്ങുകയും ചെയ്ത ഒരു ദാസിയെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറയുന്നു. ഇതിൽ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി എങ്ങനെയാണ് ഇത് കൊണ്ടുപോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവത്തോടുള്ള ഭക്തി അത് അനുസരണമാണ് എന്ന് കന്യാകുമറിയും കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. നമ്മളെല്ലാവരും ഭക്തന്മാരും ഭക്തകൾ ഒക്കെയാണ്. പക്ഷേ ദൈവത്തോടുള്ള അനുസരണം ഉണ്ടോ എന്ന് നമ്മൾ നമ്മുടെ ജീവിതങ്ങളിലേ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. നമ്മൾ പള്ളിയിൽ പോകുന്നു, കുർബാന കാണുന്നു, മറ്റേ പള്ളി സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഒക്കെ നമ്മൾ ഇടപെടുന്നു. പക്ഷേ ദൈവം നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അനുസരിച്ചിട്ടാണോ നമ്മുടെ ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മറിയം ദൈവം പറഞ്ഞിട്ടുള്ള ഒരു കാര്യത്തെ, അത് എന്ത് തന്നെ ആയാലും അത് അനുസരിക്കുവാനായിട്ട് കാണിക്കുന്ന ഒരു മനസ്സിനെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. മറിയത്തിന്റെ മറുപടി അതിയായ ദൈവവിശ്വാസവും അനുസരണവും ഉള്ള ഒരു സ്ത്രീയെ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. അതിയായ ദൈവവിശ്വാസവും അനുസരണവുമുള്ള നമ്മളെല്ലാവരും ദൈവവിശ്വാസികളാണ്. ദൈവവിശ്വാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവത്തിനെ കൂടുതലായിട്ട് ആശ്രയിച്ച് ദൈവം പറഞ്ഞ പോലെ നമ്മുടെ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരെയാണ് ദൈവവിശ്വാസി എന്ന് പറയുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിനെ ക്രമപ്പെടുത്തി കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് കുറെ കാര്യങ്ങൾ നമുക്ക് ബൈബിളിൽ കൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അനുസരിച്ച് ജീവിക്കുന്നവരാണോ? അതാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ഒരു അനുസരണം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒന്നും തന്നെ വരില്ല എന്നുള്ള ഒരു കാര്യം പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം പറയുന്നത്,
ആദ്യം നമുക്ക് അനുസരണം കാണിച്ചു തന്നു. ഈ അനുസരണം എപ്പോഴും നമുക്കൊരു ത്യാഗ മനോഭാവം നൽകുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം 34-ഉം 35-ഉം വാക്യം ഇപ്രകാരം പറയുന്നു: ശിമയോൻ അവരെ അനുഗ്രഹിച്ചു. അവന്റെ അമ്മയായ മറിയോട്, അനേക ഹൃദയങ്ങളെ വിചാരം വെളിപ്പെടേണ്ടതിന് ഇവനെ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും എഴുന്നേൽപ്പിനും മറുത്തു പറയുന്ന അടയാളത്തിനുമായി വെച്ചിരിക്കുന്നു. നിന്റെ സ്വന്തം പ്രാണനിൽ കൂടിയും ഒരു വാൾ കടക്കും എന്ന് പറഞ്ഞു. സ്വന്തം പ്രാണനിൽ കൂടി ഒരു വാൾ കടക്കും എന്ന് പറഞ്ഞു. ആ ഒരു വാക്ക് നമുക്ക് എടുത്തു നോക്കാം. ആ ഒരു വാക്കിലാണ് എല്ലാ ത്യാഗവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഞാൻ ഈ ഷിമിയോന്റെ കഥയൊന്നും കൂടുതലായിട്ട് എലാബറേറ്റ് ആയിട്ട് പറയുന്നില്ല. എല്ലാവർക്കും അറിയുന്ന ഒരു കഥയാണ്. ഷിമിയോൻ കുട്ടിയായിട്ടുള്ള, അതായത് ബേബി ജീസസിനെ കണ്ട് അനുഗ്രഹിക്കുന്ന ഒരു സന്ദർഭമാണ് ഈ ഒരു വേദഭാഗത്തിലുള്ളത്. അനുഗ്രഹിച്ചിട്ട് അമ്മയോട് പറയാണ്, നിന്റെ ഹൃദയത്തിൽ കൂടി ഒരു വാള് കടക്കും എന്ന് പറഞ്ഞു. അപ്പോ ആ പറഞ്ഞ സമയത്ത് ഇതിന്റെ അർത്ഥം ചിലപ്പോൾ മറിയയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകില്ല. തന്റെ മകനെ കുറിച്ചിട്ട് വലിയ വലിയ കാര്യങ്ങൾ, അതായത് ഗബ്രിയേൽ ദൂതനിൽ കൂടി കേട്ടു, ഇപ്പൊ ഷിമയോനും പറയുന്നതൊക്കെ അവൾ ഹൃദയത്തിൽ സംഗ്രഹിച്ചു വെച്ചിട്ടുണ്ടാകും. പക്ഷേ മുന്നോട്ടുള്ള പ്രയാണത്തിലാണ് നിന്റെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കടക്കും എന്ന് പറയുമ്പോൾ സ്വന്തം മകന്റെ മരണം കാണുവാനായിട്ട് അല്ലെങ്കിൽ കണ്ടു നിൽക്കേണ്ട ഒരു അവസ്ഥയിൽ കൂടി മുന്നോട്ട് പോകണം എന്നുള്ള ഒരു കാര്യം അവൾ മനസ്സിലാക്കുന്നത്. ത്യാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ പ്രയാസമുള്ള, കേൾക്കാൻ നല്ല ഇമ്പമുള്ള കാര്യമാണെങ്കിലും പ്രയാസമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ. അത് എങ്ങനെയാണ് അത് അഡാപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതും ത്യജിക്കേണ്ട അവസ്ഥകൾ നമുക്ക് വന്നിട്ടുണ്ട്. നമുക്ക് പല ഇഷ്ടങ്ങളും ത്യജിക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ കൊറോണ കാലം നോക്കുകയാണെങ്കിൽ നമുക്ക് സ്വതന്ത്രമായിട്ട് നടക്കാൻ പോലും അവസ്ഥയില്ല. പുറത്തു പോകാൻ പറ്റില്ല, പള്ളിയിൽ പോകാൻ പറ്റില്ല. നമുക്ക് ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ തന്നെ അകലം പാലിച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇപ്പോൾ ഒരു ചെറിയൊരു ത്യാഗ മനോഭാവം ഒക്കെ ഉണ്ട്. ഈ അസുഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതെല്ലാം ത്യജിച്ച് നമ്മുടെ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. അനുസരണത്തോടെയുള്ള ജീവിതം നമുക്ക് ഒരു ത്യാഗ മനോഭാവം വളർത്തിയെടുക്കും എന്ന് പറയുന്ന ഒരു സന്ദർഭമാണ് ഞാനിപ്പോ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ആദ്യത്തെ അനുസരണം കഴിഞ്ഞു, രണ്ടാമത്തെ ത്യാഗം. ആ ത്യാഗം എന്നുള്ളത് സ്വന്തം മകനെ, അത് അവന്റെ ജീവിതം അവസാനിക്കുന്ന ആ ഒരു സന്ദർഭം കാണുവാനായിട്ട് ഒരു അമ്മയ്ക്കും സാധിക്കില്ല. പക്ഷേ മറിയം അത് കണ്ടു നിൽക്കേണ്ട അവസ്ഥ വന്നു. ജീവിതത്തിലെ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ തന്നെ നമുക്ക് വരുമ്പോൾ ഈ ത്യാഗ മനോഭാവം ഉണ്ടെങ്കിൽ ദൈവത്തിൽ കൂടുതലായിട്ട് ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും എന്ന് മനസ്സിലാക്കി തരികയാണ് മറിയത്തിന്റെ ഈ ത്യാഗ മനോഭാവം. മൂന്നാമത്തെ കാര്യം ഈശോയിൽ ഉള്ള വിശ്വസ്തതയാണ്. മറിയത്തിന് ഈശോവിനെ ഭയങ്കരമായിട്ട് വിശ്വാസമായിരുന്നു. നമ്മളും ഈശോയിൽ വിശ്വസിക്കുന്നു, പക്ഷെ നമ്മളെക്കാൾ കൂടുതൽ വിശ്വസ്തത മറിയത്തിനുണ്ടായിരുന്നു എന്ന് കാണിച്ചു തരുന്ന ഒരു ഭാഗമാണ് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 4-ാം വാക്യം. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എന്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. കഥാസന്ദർഭം നമുക്ക് എല്ലാവർക്കും അറിയാം. കാനാവിലെ കല്യാണത്തിൽ വെച്ചിട്ട് ഈശോവും കൂട്ടുകാരും കല്യാണത്തിന് വന്നപ്പോൾ വീഞ്ഞില്ല എന്നറിഞ്ഞ് മറിയം ഈശോന്റെ അടുത്ത് വന്നിട്ട് അപേക്ഷിക്കുന്ന ഒരു സന്ദർഭം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അവിടെ വെച്ചിട്ട് ഈശോവിന്റെ അടുത്ത് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈശോ പറയുന്ന ഒരു ഭാഗമാണ് സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന് പറയും. എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന് പറഞ്ഞിട്ട് മറിയത്തിനെ പറഞ്ഞ് അയക്കുകയല്ല ചെയ്യുന്നത്. പക്ഷെ മറിയ എന്താണ് ചെയ്യുന്നത്? അവിടുത്തെ ബാല്യക്കാരെ വിളിച്ചിട്ട് ഇവൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിക്കണമെന്ന് പറഞ്ഞു. ഈശോയിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു മറിയത്തിന്. ഈശോയിൽ അവിടെ ആ ഒരു വിശ്വാസമാണ് അവിടെ കാനാവിലെ കല്യാണത്തിലെ വെള്ളം വീഞ്ഞാക്കി മാറ്റിയ ഈശോന്റെ ആദ്യ അത്ഭുതം നടക്കുവാനായിട്ടുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ഈശോയിലുള്ള വിശ്വാസം അതേപോലെ തന്നെ നമുക്കും ഉണ്ടാകണം എന്നാണ് മറിയ കാണിച്ചു തരുന്നത്.
ഈശോയിൽ വിശ്വസിച്ച് നമ്മുടെ ജീവിതങ്ങളിൽ ഇടപെടുവാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട് അപേക്ഷിക്കണമെന്നാണ് ഈ ഒരു കഥയിൽ കൂടി മറിയ നമുക്ക് കാണിച്ചു തരുന്നത്. ഈശോ തൻ്റെ അമ്മയായ മറിയത്തിൻ്റെ അടുത്ത് സ്ത്രീയെ എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുകയല്ല ചെയ്തത്. എന്റെ നാഴിക വന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിരുന്നാലും തൻ്റെ അമ്മ അപേക്ഷിച്ചിട്ടുള്ളത് കൊണ്ട് അത് ആ ഒരു കാര്യം ചെയ്തു കൊടുക്കണം എന്ന് ഈശോ അവിടെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയാണ് മറിയത്തിന്റെ ഏറ്റവും വലിയ അവിശ്വസ്തത നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരു മൈക്കോ ഓൺ ആണ്, അതൊന്നും ഞാൻ പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാം. അങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ദൈവത്തോടുള്ള ഭക്തി അനുസരണമാണെന്ന്, രണ്ടാമത്തേത് അനുസരണം നമുക്ക് ത്യാഗ മനോഭാവം ഉത്ഭവിപ്പിക്കുന്നു എന്നും, ഈശോയിലുള്ള വിശ്വസ്തത. ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് മറിയത്തിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കുന്ന മൂന്ന് പ്രത്യേകമായിട്ടുള്ള അവളുടെ ജീവിത ശൈലി എന്ന് തന്നെ പറയാം. നമുക്ക് അനുകരിക്കുവാനായിട്ടുള്ള ജീവിത ശൈലി തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ജീവിതങ്ങളില് നമുക്ക് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോഴും ദൈവത്തോട് അനുരൂപമായിട്ട് അനുസരിച്ച് മുന്നോട്ട് പോകുവാനായിട്ടുള്ള ഒരു കാര്യം കാണിച്ചു തരുന്നു. രണ്ടാമത്തേത്, അതേപോലെ തന്നെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരുമ്പോഴും ത്യാഗ മനോഭാവത്തോടുകൂടി നമ്മുടെ ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് കാണിച്ചു തരുന്നു. മൂന്നാമത്, ഈശോയിലുള്ള വിശ്വസ്തത നമ്മൾ കൈവിടിയാതെ നിരന്തരമായിട്ട് അപേക്ഷിക്കുമ്പോൾ ഈശോ കേൾക്കുന്നു എന്നുള്ള ഒരു കാര്യം മറിയത്തിൽ കൂടി നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. നമ്മൾ ഇന്ന് നോക്കുമ്പോൾ വിശുദ്ധ കന്യാമറിയത്തിന്റെ ഈ അനുസരണവും ത്യാഗവും വിശ്വാസവും ലോകത്തിലെ തന്നെ ചരിത്രം മാറ്റി മറിച്ച് എഴുതപ്പെട്ടിരിക്കുന്നതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നു. മറിയം ഗബ്രിയേൽ മാലാക വന്നിട്ട് ആ മറിയത്തിനോട് ഈ സദ്വർത്തമാനം പറയുന്ന സമയത്ത് എന്നെ കൊണ്ട് ഇത് സാധ്യമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈശോന്റെ ജനനം അവിടെ ഉണ്ടാകില്ല. അല്ലെങ്കിൽ അതിനുശേഷം മറിയത്തിന്റെ ഒരു ത്യാഗം അവളുടെ ഉള്ളിൽ കൂടി അവളുടെ ഹൃദയത്തിൽ കൂടി ഒരു വാൾ കടക്കുമെന്ന് പറയുമ്പോൾ അവളത് മനസ്സിലാക്കാണ്ട് ആ ത്യാഗം എന്താണ് എന്ന് അറിയുവാൻ വേണ്ടിയിട്ട് ഈശോന്റെ മരണം വരെ കാത്തിരിക്കുന്ന ഒരു സന്ദർഭം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അവളുടെ വിശ്വാസവും നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. ഈശോയിൽ നിരന്തരമായിട്ട് അപേക്ഷിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും നടത്തി തരും എന്നുള്ള ഒരു വിശ്വാസം നമുക്ക് കാണിച്ചു തരുന്നു. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞിട്ടാണ് അവൾ സ്വയം സമർപ്പിക്കുന്നത്. ഇന്ന് നമ്മളൊക്കെ പലപ്പോഴും ഇതേപോലെ തന്നെയാണ്, ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് സമർപ്പിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഒരു വാക്കുണ്ട്, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ നിന്റെ വാക്ക് പോലെയല്ല, എൻ്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്നാണ് നമ്മുടെ ജീവിത മനോഭാവം. ഞാൻ ദാസിയൊക്കെ ആകാം, പക്ഷെ എൻ്റെ ഇഷ്ടം പോലെ അത് എൻ്റെ ജീവിതം. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടാണ് ഇന്ന് ലോകത്തിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ മറിയ നമുക്ക് വലിയ ഒരു എക്സാമ്പിൾ ആണ്. നമ്മുടെ ജീവിതങ്ങൾ എങ്ങനെയാണ് താഴ്മയും എളിമയും ത്യാഗവും അനുസരണം ഒക്കെ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു ജീവിതം നമുക്ക് കാണിച്ചു തരികയാണ്. ദൈവ പ്രിയ മക്കളെ, എനിക്ക് തന്നിട്ടുള്ള സമയം ഏകദേശം കഴിഞ്ഞു. നിങ്ങളുമായിട്ട് സംസാരിക്കുവാനായിട്ട് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിലെ അവസരം ഒരുക്കി തന്നിട്ടുള്ള റൂണോച്ചനും അതേപോലെ തന്നെ മാർനർസൈ പള്ളി യൂത്ത് അസോസിയേഷനും വുമൻസ് അസോസിയേഷനും എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും ഇതേപോലെ തന്നെ ഈ ശൂനായ തിരുനാളിനോടനുബന്ധിച്ചിട്ടുള്ള ഓൺലൈൻ കൺവെൻഷൻ നല്ല ഭംഗിയോടുകൂടി മുന്നോട്ട് പോകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. നമുക്കെല്ലാവർക്കും ഈ കൊറോണ കാലഘട്ടം വളരെ വേദനാജനകവും പ്രയാസവും ഒക്കെ നിറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും നമ്മുടെ ഭവനങ്ങൾ
ഓരോ പള്ളികളായിട്ട് മാറ്റുവാനായിട്ട് സാധിക്കുന്ന അല്ലെങ്കിൽ സാധിക്കുന്ന സന്ദർഭങ്ങളൊക്കെ ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ട് പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. മാറിനാസ ഇടവക വലിയ ഒരു ഇടവകയാണ്. ഇത്ര ആൾക്കാരല്ല, ഇനിയും ആൾക്കാർ ഇതിലേക്ക് കടന്നു വരണം. നമുക്കറിയില്ല ഇനി എന്നാണ് നമ്മുടെ പള്ളികൾ തുറന്ന് പ്രവർത്തിക്കുക എന്ന്. ഞങ്ങളുടെ അവിടെ ഇപ്പൊ ഏകദേശം 6 മാസമായി പള്ളികൾ തുറന്ന് പ്രവർത്തിച്ചിട്ട്. ഇനി അറിയില്ല ഇനി എത്ര കാലം ഇനി പള്ളി തുറക്കാണ്ടിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഏക ആശ്രയം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ഞങ്ങൾ എല്ലാ ദിവസവും വൈകിട്ട് ഇതേപോലെ തന്നെ ഒരു സൂം ആപ്പിലൂടെ ഞങ്ങളുടെ ഇവിടുത്തെ ഇടവക അംഗങ്ങളും അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിലെ പല രാജ്യങ്ങളിലുള്ള ആളുകൾ ഒക്കെയും പ്രാർത്ഥനയിൽ പങ്കെടുക്കും. നാട്ടിൽ നിന്നും പങ്കെടുക്കും. പ്രത്യേകിച്ച് സൈമണച്ചനും അതേപോലെ തന്നെ ഷെൽവേച്ചും നാട്ടിൽ നിന്ന് ഈ ആ പ്രാർത്ഥനയിൽ ദിവസവും പങ്കെടുക്കുന്നവരാണ്. അപ്പോ ഇങ്ങനെ പ്രാർത്ഥന സന്ദർഭങ്ങൾ കിട്ടുമ്പോൾ അത് ഒരിക്കലും പാഴാക്കരുത്. നമുക്കിപ്പോ പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമേ കഴിയൂ ഈ ഒരു ബാധ നമ്മളിൽ നിന്ന് നീങ്ങി പോകുവാനായിട്ട്. അറിയില്ല ആർക്കും ഇത് സസ്റ്റെയിൻ ചെയ്യും സർവൈവ് ചെയ്യും എന്നൊക്കെ. പക്ഷേ ദൈവാനുഗ്രഹത്തോട് കൂടിയിട്ട് ഒത്തൊരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. താങ്ക് യു.